ഹായ് ഗൈസ്, ഇന്ന് നമുക്ക് വർക്കിന് വന്നേക്കുന്ന ഒരു ബുള്ളറ്റാണ്. അപ്പോൾ നമ്മൾ ടെസ്റ്റ് വർക്കിന് വേണ്ടി വന്നേക്കുകയാണ്. അപ്പോൾ നമ്മളിത് പാർട്സ് ആയിട്ടാണ് നമ്മൾ എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് അടിക്കാൻ പോകുന്ന കളർ എന്ന് വെച്ചാൽ ക്യാൻഡി റെഡാണ്. അതിൻ്റെ ക്ലിയർ എല്ലാം ക്യാപ്സിയിലാണ് നമ്മൾ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിത് എടുത്തേക്കുന്നത് പാരപ്പള്ളി ഐശ്വര്യ പെയിൻറ്റ്സാണ്. അപ്പോൾ അവർ പക്കയായിട്ട് തന്നെ ക്യാൻഡി റെഡ് നമുക്ക് കലക്കി തന്നേക്കുന്നത്. അതേപോലെ തന്നെ നമ്മൾ ചേസിലായാലും നമ്മൾ പക്കയായിട്ട് ആണ് നമ്മൾ ചെയ്ത് വെക്കുന്നത്. എല്ലാം കുറച്ച് തുരുമ്പും കാര്യങ്ങളൊക്കെ ചേസിലൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ലാസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഔട്ട്പുട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനെക്കുറിച്ച് റേറ്റും കാര്യങ്ങളൊക്കെ പെയിൻറ്റിനെ കുറിച്ച് അറിയണമെങ്കിൽ എൻ്റെ നമ്പറിൽ താഴെ കൊടുത്തേക്കാം. വാട്സപ്പിൽ നമ്പർ മെസ്സേജ് അയക്കുകയും ഡീറ്റെയിൽസ് അറിയുകയാണെങ്കിൽ നിങ്ങൾ അത് മെസ്സേജ് അയക്കുക. അതും കൂടാതെ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം അതെല്ലാം നമ്മളിനി കണ്ടിന്യൂസ് വേറെ വീഡിയോസിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാം സപ്പോർട്ടാക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഞാൻ ഇതിൽ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു.